Hello friends, Technik Audiosന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് യൂണിവേഴ്സൽ ഓഡിയോസിന്റെ ഒരു 5 ചാനൽ ബോർഡാണ്. 7265 IC വെച്ചിട്ടുള്ള ഒരു 5 ചാനൽ ബോർഡാണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു IC തന്നെയാണ് 7265. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഹലോ ഫ്രണ്ട്സ്, ഇതാണ് യൂണിവേഴ്സലിൻ്റെ 7265 IC വെച്ചിട്ടുള്ള 5 ചാനൽ ബോർഡ്. നമുക്ക് PCB നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള PCBയിൽ തന്നെയാണ് ഈ ബോർഡ് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് റെസിസ്റ്റേഴ്സ് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വാട്ട്സിൻ്റെ CFR റെസിസ്റ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് കപ്പാസിറ്റർ, കെൽട്രോൺ കപ്പാസിറ്ററുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബോക്സ് കപ്പാസിറ്ററും അത്യാവശ്യം ക്വാളിറ്റിയുള്ള കപ്പാസിറ്റർ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഫിൽട്ടർ സെക്ഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 4700 25 വോൾട്ട് കപ്പാസിറ്ററാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ആംപ്ലിഫയറിൽ ഇൻക്ലൂഡഡ് ആയിട്ട് നമുക്ക് റെക്ടിഫയർ സെക്ഷനും കൂടി വരുന്നത് കാരണം നമുക്ക് സിമ്പിളായിട്ടൊരു ആംപ്ലിഫയർ നിർമ്മിച്ചെടുക്കാം. കണ്ടമാനം വയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഒരു ആംപ്ലിഫയർ 5 ചാനൽ ആംപ്ലിഫയറാണ്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഒരു ആംപ്ലിഫയർ നിർമ്മിച്ചെടുക്കാം. ഒരു തീരെ വലിപ്പം കുറഞ്ഞൊരു ബോർഡാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള ബോർഡാണ്. ഏകദേശം നമുക്ക് ലെങ്ത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 11.5 സെൻറ്റിമീറ്റർ ആകെ കൂടി ഈ 5 ചാനൽ ബോർഡിന് നീളം വരുന്നുള്ളൂ. 11.5 സെൻറ്റിമീറ്റർ ലെങ്ത്തും അതുപോലെ 5.5 സെൻറ്റിമീറ്റർ കഷ്ടിയാണ് വരുന്നത്. 5.5 സെൻറ്റിമീറ്റർ വീതിയുമാണ് ഈ ബോർഡിന് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ക്യാബിനിൽ വേണമെങ്കിലും സിമ്പിളായിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ബോർഡാണ്. പിന്നെ മറ്റുള്ള ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് നമുക്ക് ഇൻപുട്ട് കൊടുക്കേണ്ടത്. ഇവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട്, FL, FR, സെൻറ്റർ, SL, SR എന്ന് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിന് ഇൻപുട്ടിന് ആനുപാതികമായിട്ട് തന്നെ ഈ സൈഡിൽ സ്പീക്കറും കണക്ട് ചെയ്യാം. ഇവിടെ കറക്റ്റായിട്ട് ഇവിടെയും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ FL ഇൻപുട്ട് ആണെങ്കിൽ ഇവിടെ FL ഔട്ട്പുട്ട് സ്പീക്കർ ഇവിടെ കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാം അതുപോലെ തന്നെ. ഇതിൻ്റെ IC സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കറക്റ്റായിട്ട് തന്നെ ഹീറ്റ് സിങ്ക് ആയിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഹീറ്റ് കറക്റ്റായിട്ട് ഹീറ്റ് സിങ്കിൻ്റെ മുകളിലേക്ക് പോകുന്ന രീതിയിൽ ഹീറ്റ് സിങ്ക് പേസ്റ്റ് ഉപയോഗിച്ച് കറക്റ്റായിട്ട് തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം TDA 7265 IC, അതുപോലെ തന്നെ നമുക്ക് TDAയുടെ എല്ലാ ICകളും നന്നായിട്ട് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ICകളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഹീറ്റ് സിങ്ക് നല്ല ക്വാളിറ്റിയുള്ള ഹീറ്റ് സിങ്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഔട്ട്പുട്ടിൽ സൗണ്ട് ഡിസ്റ്റോർഷൻ സൗണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹീറ്റ് സിങ്ക് സെക്ഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള ഹീറ്റ് സിങ്ക് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ലെങ്തി ആയിട്ടുള്ള ഹീറ്റ് സിങ്കുമാണ്. അതുകൊണ്ട് നമുക്ക് ഇതിൽ അഡീഷണലായിട്ട് ഹീറ്റ് സിങ്ക് വേറെ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിൻ്റെ ചാനൽ വാട്ട് എന്ന് പറഞ്ഞാൽ ഒരു ചാനൽ 25 വാട്ടാണ് നമുക്കിതിൽ ലഭിക്കുന്നത്. 4 ചാനൽ 25 വാട്ടും അതുപോലെ തന്നെ ഒരു ചാനൽ 50 വാട്ടാണ് നമുക്ക് നിന്ന് കിട്ടുക. അതുപോലെ ഇതിൻ്റെ ഈ FLഉം FRഉം SLഉം SRഉം 25 വാട്ട് വീതവും സെൻട്രൽ ചാനൽ മാത്രം ബ്രിഡ്ജ് ചെയ്തുകൊണ്ട് 50 വാട്ട് നമുക്ക് ഈ ബോർഡിൽ നിന്ന് ലഭിക്കും. അതുപോലെ ഇപ്പുറത്ത് നമ്മൾ 12.012 AC വോൾട്ടാണ് കൊടുക്കേണ്ടത്. മിനിമം 5 ആംസ് എങ്കിലും നമുക്ക് ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. എന്നാലേ കറക്റ്റായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഇത്രയൊക്കെയാണ് ഈ ബോർഡിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. ആവശ്യക്കാർക്ക് അത് നോക്കി പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൊറിയർ വേണമെന്നുണ്ടെങ്കിൽ കൊറിയറും അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ എവിടെയൊക്കെ കിട്ടും എന്നുള്ളതും ഏത് ഷോപ്പുകളിൽ കിട്ടും എന്നുള്ളതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.